وتحمل لي رسائل أيها الشوق الجزيل نحوها تلك المنازل في العشايا والبكور يا نبي سلام عليكم. السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين أما بعد. ഏറ്റവും ബഹുമാന്യരായ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, UAE SKSSF തൃശൂർ ജില്ലാ ഘടകം സംഘടിപ്പിക്കുന്ന റബിയുൾ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് നാം ഇന്ന് സംസാരിക്കുന്നത്. റഹ്മാനായ റബ്ബുൽ ഇസ്സത്ത് അവനേറെ ഇഷ്ടപ്പെടുന്ന ഒരു സ്വാലിഹായ അമലായി ഇത് കബൂൽ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കാനും, ഈ പ്രതിസന്ധികൾക്ക് നടുവിലും ഇത്തരമൊരു ആത്മീയ സംരംഭത്തെ സജീവമാക്കാൻ സന്മനസ് കാണിച്ച സംഘാടക സമിതിയിലെ സുഹൃത്തുക്കളെ അഭിനന്ദിക്കാനും ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. ഖുർആൻ ലോകത്തിൻ്റെ വഴികാട്ടി എന്നതാണ് നമ്മുടെ പ്രമേയം. മനുഷ്യരായ നമ്മുടെ സൃഷ്ടാവും സംരക്ഷകനും സംഹാരകർത്താവും അള്ളാഹുവാണ്. ആ അള്ളാഹു തന്നെയാണ് നമ്മുടെ മാർഗദർശിയും. വഴികാട്ടി എന്നർത്ഥമുള്ള അൽ ഹാദി എന്നൊരു പേര് തന്നെ അള്ളാഹുവിൻ്റെ വിശുദ്ധ നാമങ്ങളിൽ അസ്മാ ഉൽ ഹുസ്നയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ ഭൂമിയിൽ മനുഷ്യരുടെ ജീവിതം ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ, അഥവാ ആദി പിതാവായ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിനെ ഭൂമിയിലേക്ക് നിയോഗിക്കുന്ന സമയത്തു തന്നെ, മനുഷ്യർക്ക് ഭൂമിയിൽ ജീവിക്കാൻ ആവശ്യമായ മാർഗദർശനം ഞാൻ നൽകുമെന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സൂറത്തുൽ ബഖറയിൽ ഖുൽ നഹ്ബിതു മിൻഹാ ജമീഅ ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. മാനവ സമൂഹമേ, നിങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള നേരായ ഒരു പാത ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ആ പാതയിൽ നിന്ന് തെല്ലും വ്യതിചലിക്കാതെ മുന്നോട്ട് പോകാൻ നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വസ്ഥമായ ജീവിതം നയിക്കാം, സ്വർഗത്തിൽ എത്തിച്ചേരാം, സൃഷ്ടാവിൻ്റെ സംതൃപ്തിയും പൊരുത്തവും നേടിയെടുക്കാം. യാതൊരു വിധത്തിലുള്ള ആശങ്കകളും നിങ്ങളെ അലട്ടുകയില്ല, യാതൊരു വിധ വേദനകളും നിങ്ങളെ വേട്ടയാടുകയുമില്ല. അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണിത്. ആ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണം പോലെ ഏത് കാലത്തും ലോകത്തിൻ്റെ ഏത് കോണിലും ജീവിച്ച മനുഷ്യർക്കും സമൂഹത്തിനും അള്ളാഹു തആല മാർഗദർശനം നൽകിയിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് വ്യത്യസ്ത കാലങ്ങളിൽ വ്യത്യസ്ത ദേശങ്ങളിൽ ലക്ഷത്തിൽ പരം വരുന്ന പ്രവാചകന്മാരെ അള്ളാഹു തആല നിയമിച്ചത്. അതിനുവേണ്ടിയാണ് നൂറുകണക്കിന് ഏടുകളും അതുപോലെ വേദഗ്രന്ഥങ്ങളും അള്ളാഹു അവതരിപ്പിച്ചത്. വഇമ്മിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫിഹാ നദീർ. സൂറത്തു ഫാത്തുറിൽ കാണാം, താക്കീത് നൽകാൻ ഒരു മുന്നറിയിപ്പുകാരൻ വന്നിട്ടില്ലാത്ത, സത്യത്തിലേക്ക് ക്ഷണിക്കാൻ ഒരു പ്രബോധകൻ കടന്നു ചെന്നിട്ടില്ലാത്ത ഒരു ദേശവും ഒരു സമൂഹവും ഒരു തലമുറയും ചരിത്രത്തിൽ എവിടെയും കടന്നുപോയിട്ടില്ല. ഖുർആൻ പറയുന്ന ഒരു ചരിത്ര സത്യമാണത്. ആ ശൃംഖലയിലെ അവസാന കണ്ണിയായിട്ടാണ് ഹബീബായ നമ്മുടെ ഹൃദയ വസന്തമായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടത്തേക്ക് അവതരിപ്പിക്കപ്പെട്ട പരിശുദ്ധ ഖുർആനും കടന്നു വരുന്നത്. അന്ത്യപ്രവാചകൻ, അന്തിമമായ വേദഗ്രന്ഥം എന്ന് പറയുമ്പോൾ ഇനിയൊരു പ്രവാചകൻ വരാനില്ല, ഇനിയൊരു വേദഗ്രന്ഥം ആകാശത്തു നിന്ന് അവതരിപ്പിക്കപ്പെടാനുമില്ല. അതിനർത്ഥം അള്ളാഹു തൻ്റെ മാർഗദർശനം ചെയ്യുന്ന ഏർപ്പാട് നിർത്തിവച്ചിരിക്കുന്നു എന്നല്ല, നേരെ മറിച്ച് ലോകാവസാനം വരെ വരാനിരിക്കുന്ന മുഴുവൻ സമൂഹങ്ങൾക്കും ഏത് കാലത്തും ലോകത്തിൻ്റെ ഏത് കോണിലും ജീവിക്കുന്ന ഏതൊരു മനുഷ്യനും ഏതൊരു ജനവിഭാഗത്തിനും മാർഗദർശനം നൽകാൻ പര്യാപ്തമാകും വിധം സമഗ്രവും സമ്പൂർണവും ശാസ്ത്രീയവും സാർവകാലികവും സാർവജനീനവുമാണ് പരിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങളും
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ ദർശനങ്ങളും ഈ ലോകത്ത് തൻ്റെ അടികളും വിവേകികളും ബുദ്ധിമതികളുമായ ആളുകൾ നിരന്തരമായി മോഹിച്ചുകൊണ്ടിരിക്കുന്നത് ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും തങ്ങൾക്ക് വഴി കാണിക്കാൻ ഒരു മാർഗദർശിയെ വേണമെന്നാണ്. പക്ഷേ ആ മാർഗദർശിയെ എവിടെ നിന്ന് കിട്ടും? ചുറ്റുഭാഗത്ത് നിന്ന് അത്തരം ഒരു മാർഗദർശിയെ നമുക്ക് നേടാൻ സാധ്യമല്ല. ചുറ്റുമുള്ള മനുഷ്യർക്ക് നമുക്ക് വഴി കാണിച്ചു തരാൻ സാധ്യമല്ല, നമുക്ക് മറ്റുള്ളവർക്കും വഴി കാണിച്ചു കൊടുക്കാൻ സാധ്യമല്ല. കാരണം അവരും നമ്മെപ്പോലെ വഴി അന്വേഷിച്ച് നടക്കുന്നവർ മാത്രമാണ്. നമുക്കെല്ലാവർക്കും വഴി കാണിച്ചു തരേണ്ടവൻ സൃഷ്ടാവായ അള്ളാഹുവാണ്. അത്തരം ഒരു ബോധവും വിശ്വാസവും ഉള്ളിൽ ഉറക്കുമ്പോഴാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, അള്ളാഹുവേ നീ ഞങ്ങൾക്ക് നേരായ വഴി കാണിച്ചു തരേണമേ എന്നൊരു പ്രാർത്ഥന മനുഷ്യന്റെ ആത്മാവിന്റെ തേട്ടമായി, അവന്റെ ഹൃദയത്തിന്റെ മോഹമായി അവനിൽ നിന്നുയരുന്നത്. അങ്ങനെ ഒരു തേട്ടമാണ് സൂറത്തുൽ ഫാത്തിഹയിൽ അള്ളാഹു ആവിഷ്കരിച്ച ആ പ്രാർത്ഥന. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു അതിന് നൽകുന്ന ഉത്തരമാണ് സൂറത്തുൽ ബഖറയിൽ ആ പ്രാർത്ഥനക്ക് അള്ളാഹു നൽകുന്ന ഉത്തരമാണ് സൂറത്തുൽ ബഖറയിലെ ആദ്യ വാചകങ്ങൾ അലിഫ് ലാം മീം. ലാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദല്ലിൽ മുത്തഖീൻ. മനുഷ്യ നേരായ വഴിയിലൂടെ സഞ്ചരിക്കാനാണ് നീ മോഹിക്കുന്നതെങ്കിൽ നിനക്ക് വഴിയും വെളിച്ചവുമായി ഒരു ഗ്രന്ഥം ഇതാ ഞാൻ അവതരിപ്പിച്ചു തരികയാണ്. കേവലം ഒരു ഗ്രന്ഥം മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിച്ചു തരിക മാത്രമല്ല അള്ളാഹു ചെയ്യുന്നത്. സൂറത്തുൽ ജുമുഅയിൽ പറഞ്ഞതുപോലെ ഹുവല്ലദി ബഅഥ ഫിൽ ഉമ്മിയീന റസൂല മിൻഹും യത്ലു അലൈഹിം ആയാത്തിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. ആ പരിശുദ്ധ ഖുർആൻ ഏറ്റവും മനോഹരമായ രൂപത്തിൽ നമുക്ക് ഓതി കേൾപ്പിച്ചു തരാൻ, ആ ഖുർആൻ പാരായണത്തിലൂടെ നമ്മുടെ ഹൃദയത്തെ സ്ഫുടം ചെയ്തു തരാൻ, ആ ഖുർആനിന്റെ വെളിച്ചത്തിൽ നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ, നമ്മുടെ സംശയങ്ങൾ ദൂരീകരിക്കാൻ, നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം പറഞ്ഞു തരാൻ, നമ്മുടെ എല്ലാ സമസ്യകൾക്കും പൂരണം നൽകാൻ ഒരു വിശ്വഗുരുവിനെ പരിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടി ഖുർആനിനൊപ്പം അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. ആനന്ദ ലബ്ധിക്കിന് എന്തു വേണം? അതുകൊണ്ടാണ് സൂറത്തുൽ മാഇദയിൽ അള്ളാഹു പറയുന്നത്, മാനവ സമൂഹമേ നിങ്ങൾക്ക് ആശ്വസിക്കാനായി, നിങ്ങൾക്ക് ആനന്ദിക്കാനായി, നിങ്ങൾക്ക് സന്തോഷിക്കാനായി നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം വിതറുന്ന ഒരു പ്രവാചകനെയും നിങ്ങൾക്കെല്ലാ കാര്യങ്ങളും വ്യക്തമാക്കി തരുന്ന ഒരു വേദഗ്രന്ഥത്തെയും നിങ്ങളിലേക്ക് ഞാൻ അയച്ചിരിക്കുന്നു. ഖദ് ജാഅകും മിനല്ലാഹി നൂറും വ കിതാബും മുബീൻ. പരിശുദ്ധ ഖുർആൻ മനുഷ്യ ജീവിതത്തിന്റെ നിഖില മേഖലകളിലും വഴികാട്ടുന്ന ഗ്രന്ഥമാണ്. ആത്മീയ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ രംഗത്ത്, തൊഴിൽ രംഗത്ത്, സാമ്പത്തിക രംഗത്ത്, കുടുംബജീവിതത്തിൽ, സാമൂഹ്യ ജീവിതത്തിൽ, ചുറ്റുപാടുമുള്ള ജന്തുജാലങ്ങളെയും സസ്യലതാദികളെയും നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത് എന്ന വിഷയത്തിൽ, പ്രകൃതിയുമായി ബന്ധപ്പെട്ട നമ്മുടെ ബാധ്യതകളിൽ എല്ലാം പരിശുദ്ധ ഖുർആൻ നമുക്ക് നേർവഴി കാണിച്ചു തരുന്നതായി കാണാം. ആത്മീയ മേഖലയാണ് ഖുർആനും സുന്നത്തും ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയിട്ടുള്ള മേഖല. ഭൗതികമായ ഈ ജീവിതം അതീവ ഹ്രസ്വമാണ്. ഭൂമിക്ക് മുകളിൽ നമുക്ക് ലഭ്യമാകുന്ന ജീവിതം വളരെ ചുരുങ്ങിയ കാലപരിധിയിൽ തീർന്നു പോകാനുള്ളതാണ്. മരണം ഉറപ്പുള്ള സംഭവമാണ്. അതിനേക്കാൾ സുനിശ്ചിതമാണ് മരണാനന്തര ജീവിതം. ലോകാവസാനം സംഭവിക്കുക തന്നെ ചെയ്യും. ലോകാവസാനത്തിന്റെ ശേഷം മണ്ണായി തീർന്ന മനുഷ്യ ശരീരങ്ങൾ പുനർജീവനം നൽകപ്പെടുകയും മഹ്ഷറിൽ എല്ലാവരും ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യും. അവിടെ വെച്ച് ഭൂമിയിൽ വെച്ച് നാം ചെയ്ത സൽക്കർമ്മങ്ങളെക്കുറിച്ച്, നന്മയും തിന്മയുമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തവും വിശദവുമായ വിചാരണ നടക്കും. വിജയിക്കുന്ന ആളുകൾക്ക് സ്വർഗത്തിലേക്ക് പോകാം, പരാജയപ്പെടുന്നവർക്ക് നരകത്തിലേക്ക് പോകേണ്ടി വരും. ഈ കാര്യങ്ങൾ ഖുർആൻ നിരന്തരമായി ആവർത്തിച്ചുകൊണ്ട് മാനവ സമൂഹത്തെ ഓർമ്മപ്പെടുത്തി. അതുകൊണ്ട് എന്തുണ്ടായി? ഭൂമിയിൽ കിട്ടുന്ന ഓരോ നിമിഷവും ഏറ്റവും അമൂല്യമാണെന്നും വിലമതിക്കാൻ കഴിയാത്ത രത്നങ്ങളാണെന്നും തിരിച്ചറിഞ്ഞ, അത്തരം ഒരു ബോധവും വിശ്വാസവും കാത്തുസൂക്ഷിക്കുന്ന, ഭൂമിയിൽ കിട്ടുന്ന ഓരോ നിമിഷവും പരമാവധി നന്മകളും സദ്വൃത്തികളും സുഹൃതങ്ങളും സൽക്കർമ്മങ്ങളും ചെയ്ത് ധന്യമാക്കാൻ ആവേശവും ആത്മാർത്ഥതയും കാണിക്കുന്ന വലിയൊരു ജനസമൂഹം ഇവിടെ വളർന്നു വന്നു.
സ്വന്തം ശരീരത്തിനും സമ്പത്തിനും അഭിമാനത്തിനും ആത്മീയമായ അഭ്യുന്നതിക്കും ജീവിത വിജയത്തിനും തടസ്സമാകുന്ന സകല തിന്മകളിൽ നിന്നും ലജ്ജയോടുകൂടെ മാറി നിൽക്കുന്ന ഒരു ജനസമൂഹം ഇവിടെ വളർന്നു വന്നു. ജീവിതത്തിൽ സ്വാഭാവികമായും സംഭവിച്ചു പോകുന്ന ഏതൊരു പ്രശ്നത്തിലും പ്രയാസത്തിലും പ്രതിസന്ധിയിലും തളർന്നു പോകാതെ ക്ഷമയോടെയും സംയമനത്തോടെയും സഹനത്തോടെയും എല്ലാ പ്രശ്നങ്ങളെയും കൈകാര്യം ചെയ്യാൻ മനക്കരുത്തുള്ള ഒരു ജനസമൂഹം ഇവിടെ വളർന്നു വന്നു. അള്ളാഹുവിൽ നിന്നും സഹജീവികളായ നമ്മുടെ സഹോദരങ്ങളിൽ നിന്നും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെ നന്ദിയോടെയും കൃതജ്ഞതയോടെയും ഓർത്തുകൊണ്ട് സ്വസ്ഥമായി സമാധാനത്തോടെ സന്തോഷത്തോടുകൂടെ ജീവിക്കുന്ന ഒരു ജനസമൂഹം ഇവിടെയുണ്ടായി. ആത്മാർത്ഥതയും ലജ്ജയും ക്ഷമയും നന്ദിയുമുള്ള, ജീവിതത്തിൽ എന്തൊക്കെ പരാജയങ്ങളും പ്രതിസന്ധികളും സംഭവിച്ചാലും ആത്മഹത്യയെക്കുറിച്ച് ഒരിക്കൽ പോലും ചിന്തിക്കാത്ത, ജീവിതത്തിൽ എത്ര വലിയ ഔന്നിത്യങ്ങൾ നേടിയെടുത്താലും എത്ര വലിയ സമ്പൽ സമൃദ്ധിയുടെ പളപളപ്പിൽ ജീവിക്കുമ്പോഴും ചുറ്റുമുള്ള പാവപ്പെട്ടവരെ മറക്കാത്ത ഒരു ജനവിഭാഗത്തെ വളർത്തിയെടുത്തു എന്നുള്ളത് ഖുർആനിൻ്റെ ആത്മീയമായ മാർഗദർശനത്തിൻ്റെ മഹത്വമാണ് ഈ ലോകത്തിൻ്റെ മുന്നിൽ വിളംബരം ചെയ്യുന്നത്. ആരോഗ്യ മേഖലയിലേക്ക് കടന്നു വന്നാലോ, വൃത്തിയുടെയും വിശ്രമത്തിൻ്റെയും വ്യായാമത്തിന്റെയും ക്രിയാത്മകമായ ചിന്തകളുടെയും പ്രാധാന്യം ആവർത്തിച്ചുകൊണ്ട് ഓർമ്മപ്പെടുത്തിയ പരിശുദ്ധ ഖുർആൻ, സംശുദ്ധമായ ആഹാരം മിതമായ തോതിൽ കഴിക്കുന്നതാണ് ആരോഗ്യത്തിന്റെ ആധാരമെന്ന് ലോകത്തോട് വളച്ചുകെട്ടില്ലാതെ വിളിച്ചു പറയുകയുണ്ടായി. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അബ്ബാസിയ ചക്രവർത്തിയായ ഹാറൂൻ അർ റഷീദിന്റെ കൊട്ടാരത്തിൽ നൂറുകണക്കിന് പണ്ഡിതന്മാർ മേളിച്ച ഒരു വിദ്വൽ സദസ് സംഘടിപ്പിക്കപ്പെടുകയുണ്ടായി. വിവിധ ദേശങ്ങളെയും മതങ്ങളെയും സംസ്കാരങ്ങളെയും പ്രതിനിധീകരിക്കുന്ന ആളുകൾ സ്വാഭാവികമായും അവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ മതനിരാസവും മതവിരോധവും തലയിൽ കയറിയ അല്പം ആളുകളും ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ സംസാരിച്ച ഒരു നിഷ്പക്ഷമതിയായ ചിന്തകൻ തന്റെ സംസാര മധ്യേ ഖുർആനിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുകയുണ്ടായി. മുസ്ലിം പണ്ഡിതന്മാർ ഖുർആനിനെ കുറിച്ച് പരാമർശിക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഖുർആനിലുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പത്തായ ആരോഗ്യത്തെ സംബന്ധിച്ച്, ആരോഗ്യ പരിപാലനത്തെക്കുറിച്ച്, രോഗനിർമാർജനത്തെക്കുറിച്ച് ഈ വേദഗ്രന്ഥത്തിന് ഒന്നും പറയാനില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ആ സദസ്സിലുണ്ടായിരുന്ന യഹിയൽ ബർമക്കി തൻ്റെ ഊഴമായപ്പോൾ ആ ആരോപണത്തിന് വ്യക്തമായ മറുപടി കൊടുത്തു. ആരോഗ്യ പരിപാലനത്തിനും രോഗനിർമാർജനത്തിനുമായി അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ നിർദ്ദേശിച്ച കാര്യങ്ങൾ അക്കമിട്ടു നിരത്തിയ ആ പ്രഭാഷണത്തിനിടയിൽ സൂറത്തുൽ അഅ്റാഫിലെ വകുലു വശ്റബു വലാ തുസ്രിഫു ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, നിങ്ങൾ മിതമായി മാത്രം ആഹാരം കഴിക്കണമെന്ന് പറയുന്ന ആ വാക്യം ഓതുകയും അതിന്റെ വിശദീകരണമായി വന്നിട്ടുള്ള തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് അവിടെ ഉദ്ധരിക്കുകയും ചെയ്തു. ഒരിക്കലും ആരോഗ്യം സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ വയറു നിറച്ചു ഭക്ഷണം കഴിക്കരുത്. ആമാശയത്തിന്റെ മൂന്നിലൊന്ന് ആഹാരത്തിനും മൂന്നിലൊന്ന് വെള്ളത്തിനും നീക്കിവെക്കുന്നതോടൊപ്പം ബാക്കിയുള്ള മൂന്നാമത്തെ ഭാഗം ശൂന്യമാക്കി വെക്കണമെന്ന പ്രവാചകന്റെ നിർദ്ദേശം കൂടി കേട്ടപ്പോൾ നിഷ്പക്ഷമതിയായ ആ ചിന്തകൻ എഴുന്നേറ്റ് നിന്നു. അത്ഭുതാദരങ്ങളോടുകൂടെ അദ്ദേഹം പ്രതികരിച്ചു. ജാലീനൂസിന്റെ നൂറുകണക്കിന് പ്രബന്ധങ്ങൾ, ആരോഗ്യ സംബന്ധമായ ലേഖനങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. ആരോഗ്യ കാര്യങ്ങളിൽ അതീവ ജാഗ്രത പുലർത്തുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ഞാൻ. പക്ഷേ ജാലീനൂസിന്റെ നൂറുകണക്കിന് പ്രബന്ധങ്ങൾ ഒരൊറ്റ പ്രബന്ധമാക്കി ചുരുക്കുകയും ആ പ്രബന്ധത്തെ വീണ്ടും മാറ്റിക്കുറുക്കി ഒരൊറ്റ വാചകത്തിൽ ഒതുക്കുകയും ചെയ്താൽ നിങ്ങളുടെ ഈ വേദഗ്രന്ഥത്തിലെ ഒരായത്തിന്റെ അംശത്തോട് ചേർന്നു വരുമെന്ന് അത്ഭുതത്തോടുകൂടെ അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി. ഇതാണ് പരിശുദ്ധ ഖുർആൻ ആരോഗ്യ മേഖലയിൽ നൽകുന്ന മാർഗദർശനത്തിന്റെ കൃത്യത എന്ന് പറയുന്നത്. വിദ്യാഭ്യാസ രംഗത്തെ കുറിച്ച് ആലോചിച്ചാലോ, സൂറത്തുൻ നഹലിൽ വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാത്തികും ലാ തഅലമൂന ഷൈആ, ഉമ്മയുടെ ഉദരത്തിൽ നിന്ന് ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് നിങ്ങൾ വരുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടായിരുന്നു, പക്ഷേ ഒന്നും അറിയാതെ വന്നെങ്കിലും എല്ലാം പഠിക്കാനും അറിയാനുമുള്ള സംവിധാനങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ ഞാൻ ചെയ്തു വച്ചിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ. ഈ ലോകത്ത് എല്ലാ അറിവുകളും കേൾക്കാനുള്ള കാതും അറിവുകൾ കാണാനുള്ള കണ്ണും അത് ഉൾക്കൊള്ളാനുള്ള ഹൃദയവും തന്നുകൊണ്ടാണ് എല്ലാ മനുഷ്യരെയും ഞാൻ ഭൂമിയിലേക്ക് അയച്ചത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പ്രഖ്യാപിക്കുകയാണ്. വിജ്ഞാനത്തിന്റെ വാതായനങ്ങൾ തേടിപ്പോകാൻ, അറിവിന്റെ അനന്തമായ ആകാശങ്ങളിൽ അലഞ്ഞു നടക്കാൻ മനുഷ്യനെ എന്നും പ്രേരിപ്പിച്ച ഗ്രന്ഥമാകുന്നു പരിശുദ്ധ ഖുർആൻ.
ഇഖ്റാ ബിസ്മി റബ്ബികല്ലദീ ഖലഖ്, വഹീന്റെ ആദ്യാക്ഷരങ്ങളിലൂടെ തന്നെ വായനയുടെ വസന്ത ലോകത്തേക്ക് മാനവ സമൂഹത്തെ കൈപിടിച്ചു നടത്തിയ ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. അറിവില്ലാത്ത കാര്യങ്ങൾ അറിവുള്ളവരോട് ചോദിച്ചു മനസ്സിലാക്കുന്നത് ഒരിക്കലും ഒരു ന്യൂനതയല്ല, അത് പരിപൂർണതയുടെ ഭാഗമാണ് എന്ന് പഠിപ്പിച്ചു പരിശുദ്ധ ഖുർആൻ. സൂറത്തുൽ കഹഫിൽ മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കഥ പറഞ്ഞു. ഇസ്രായേൽ സമൂഹത്തിന്റെ സമുദ്ധാരകനും ഫിർഔൻ എന്ന ഉഗ്രപ്രതാപിയായ ആൾ ദൈവത്തെ നിഷ്പ്രഭമാക്കി ഈജിപ്തിന്റെ വിമോചനം സാധ്യമാക്കിയ കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാം എന്ന മഹാനായ നായകൻ ഖളിർ അലൈഹി സ്വലാമിനെ തേടി പോകുകയാണ്. ഖാല ലഹു മൂസ ഹൽ അത്തബിഉക അലാ അൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദ, എനിക്കറിയാത്ത കാര്യങ്ങൾ താങ്കൾക്കറിവുള്ള കാര്യങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തരാമോ എന്ന് ഭവ്യതയോടെ താഴ്മയോടെ ലാളിത്യത്തോടെ വിനയത്തോടുകൂടെ അപേക്ഷിക്കുന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രത്തെ ആവിഷ്കരിച്ചുകൊണ്ട് അല്ലാഹു തആല പറഞ്ഞു, ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുന്തും ലാ തഅലമൂൻ, അറിയാത്ത കാര്യങ്ങൾ അറിവുള്ളവരോട് ചോദിച്ചു മനസ്സിലാക്കുന്നതാണ് ഏറ്റവും വലിയ ധർമ്മം എന്ന്. ഈ രൂപത്തിൽ വിജ്ഞാനത്തിന്റെ വാതായനങ്ങൾ പരിശുദ്ധ ഖുർആൻ തുറന്നു വെച്ചതുകൊണ്ടാണ് ഇമാം ഗസ്സാലിയും ഇമാം ബുഖാരിയും ജാബിർ ഇബ്നു ഹയ്യാൻ റഹ്മത്തുള്ളാഹി അലൈഹിം അജ്മഈൻ അവരൊക്കെ ഈ ലോകത്ത് ജന്മമെടുക്കുന്നത്. കേവലം 55 കൊല്ലം കൊണ്ട് ഏറ്റവും ബൃഹത്തായ 228 ഗ്രന്ഥങ്ങളാണ് ഇമാം ഗസ്സാലി റഹ്മത്തുള്ളാഹി അലൈഹി രചിച്ചത്. കേവലമായ വായിച്ചു ചവച്ചു തുപ്പിപ്പോകാവുന്ന ഗ്രന്ഥങ്ങളല്ല. ഇഹിയ ഉലൂമുദ്ദീൻ പോലെ, അൽ മുൻഖിദു മിനൽ ലലാലു പോലെ, കീമിയ ഉസ്സആദ പോലെ, തഹാഫത്തുൽ ഫലാസിഫ പോലെ നൂറ്റാണ്ടുകൾക്ക് ശേഷവും ജനലക്ഷങ്ങളെ ത്രസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് പണ്ഡിതന്മാരുടെ മസ്തിഷ്കങ്ങളിൽ ചിന്തയുടെ അഗ്നിസ്ഫുലിംഗങ്ങൾ ഇപ്പോഴും തീർത്തുകൊണ്ടിരിക്കുന്ന 228 ഗ്രന്ഥങ്ങൾ 55 കൊല്ലം കൊണ്ട് രചിച്ചു തീർക്കുന്ന ഇമാം ഗസ്സാലി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് പ്രചോദനമായത് ഈ പരിശുദ്ധ ഖുർആനാണ്. 16 കൊല്ലം ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിൽ പട്ടിണിയും പരിവട്ടവുമായി അലഞ്ഞു നടന്നുകൊണ്ട് 600,000 ഹദീസുകൾ ശേഖരിച്ച് അതിൽ നിന്ന് ഏറ്റവും കുറ്റമറ്റതും കൃത്യവും സത്യവുമായിട്ടുള്ള 7,275 ഹദീസുകൾ ക്രോഡീകരിച്ച് സ്വഹീഹുൽ ബുഖാരി രചിക്കുവാൻ മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് പ്രചോദനമായത് ഈ പരിശുദ്ധ ഖുർആനാണ്. കെമിസ്ട്രിയിൽ രസതന്ത്രത്തിൽ ലോകത്തിന്റെ ഗുരുവെന്ന് ബേക്കൻ വാഴ്ത്തി പറഞ്ഞ ജാബിർ ഇബ്നു ഹയ്യാൻ, 500 ഗ്രന്ഥങ്ങളുടെ രചയിതാവായ ജാബിർ ഇബ്നു ഹയ്യാന് ജന്മം കൊടുത്തത് ഈ പരിശുദ്ധ ഖുർആൻ നൽകുന്ന വിദ്യാഭ്യാസ പ്രേരണ മാത്രമാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കുക, തൊഴിൽ രംഗത്തും സാമ്പത്തിക മേഖലയിലും കുടുംബ മേഖലയിലും എല്ലാം തന്നെ പരിശുദ്ധ ഖുർആനിന്റെ മാർഗദർശനം ഇതുപോലെ കൃത്യവും സത്യവുമാണ് എന്ന് അല്പം ആലോചിച്ചാൽ ആർക്കും ബോധ്യപ്പെടും. ഇന്ന് ലോകമെമ്പാടും സാമൂഹിക ജീവിതം സംഘർഷഭരിതമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്ത രാജ്യങ്ങളിൽ, വ്യത്യസ്ത വർണ്ണങ്ങളിൽ, വ്യത്യസ്ത ഗോത്രങ്ങളിൽ വ്യത്യസ്ത ഭാഷകൾ സംസാരിച്ച്, വ്യത്യസ്തമായ വേഷഭൂഷാദികൾ ധരിച്ച്, വ്യത്യസ്തമായ ഭാവഹാവങ്ങളോടുകൂടെ കോടാനുകോടി ആളുകൾ താമസിക്കുന്നു. ഈ പ്രപഞ്ചത്തിന്റെ സൗന്ദര്യത്തിന്റെ ഭാഗമാണ്. ഒരു പൂന്തോട്ടത്തിലെ പുഷ്പങ്ങളുടെ വൈവിധ്യമാണ് ആ പുഷ്പജോദ്യാനത്തിന്റെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നത് എന്ന് പറയുന്നത് പോലെ വൈവിധ്യമാർന്ന മനുഷ്യരാണ് ഈ പ്രപഞ്ചത്തിന്റെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നത്. വൈവിധ്യങ്ങൾ എന്ന് പറയുന്നത് ജാതിയുടെയും രാഷ്ട്രീയത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ പരസ്പരം കലഹിക്കുവാനോ കലാപങ്ങൾ ഉണ്ടാക്കുവാനോ തല്ലാനോ കൊല്ലാനോ ഉള്ള ഒരു സമ്മതപത്രമല്ല. അത് പ്രപഞ്ച സൗന്ദര്യത്തിന് മാറ്റുകൂട്ടാൻ അള്ളാഹു ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംവിധാനം മാത്രമാണ്. സൂറത്തുർ റൂമിൽ അള്ളാഹു പറഞ്ഞു, വമിൻ ആയാത്തിഹി ഖൽഖുസ് സമാവാത്തി വൽ അർള് വഖ്തിലാഫു അൽസിനത്തിക്കും വഅൽവാനിക്കും ഇന്ന ഫീ ദാലിക ലആയാത്തിൽ ലിൽആലിമീൻ. പ്രപഞ്ച സൗന്ദര്യത്തിന് മാറ്റുകൂട്ടാൻ വേണ്ടിയാണ് വ്യത്യസ്ത വർണ്ണങ്ങളിലും വ്യത്യസ്ത ഭാഷകളിലുമായി മനുഷ്യരെ നാം സംവിധാനിച്ചിട്ടുള്ളത്. മാത്രമല്ല, വജഅൽനാകും ശുഊബം വഖബായില ലിതആറഫു, നിങ്ങൾക്ക് വ്യത്യസ്തമായ പേരുകൾ, വ്യത്യസ്തമായ കുടുംബ പേരുകൾ, വ്യത്യസ്തമായ രാജ്യപ്പേരുകൾ, ഈ പേരുകളെല്ലാം തന്നെ ആളുകൾ പരസ്പരം തിരിച്ചറിയാനുള്ള മേൽവിലാസങ്ങൾ മാത്രമാണെന്ന് സൂറത്തുൽ ഹുജറാത്തിലൂടെ അല്ലാഹു തആല ആവർത്തിക്കുകയുണ്ടായി. ജാതിയുടെയും രാഷ്ട്രീയത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിലുള്ള തമ്മിൽ തല്ല് മാനവരാശിക്ക് അപകടമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ ഉണർത്തിയിട്ടുണ്ട്. ജാതീയതയും വർഗീയതയും വംശീയതയും മാനവ സമൂഹത്തിന്റെ അന്ധകരാണ് എന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തിയതുപോലെ മറ്റൊരു ഗ്രന്ഥവും ലോകത്തെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഖുർആനിന്റെ
സാമൂഹ്യ ശാസ്ത്രം എന്ന് പറയുന്നത് വളരെ ഉജ്ജ്വലമാണ്. വലഖദ് കറംന ബനി ആദം, സൂറത്തുൽ ഇസ്രായിൽ അല്ലാഹു തആല പറഞ്ഞു, എല്ലാ മനുഷ്യരെയും നാം ആദരിച്ചിരിക്കുന്നു. ഈ ലോകത്ത് ജീവിക്കുന്ന ഏതൊരു മനുഷ്യന്റെയും ശരീരത്തിനും അവന്റെ ജീവനും അവന്റെ സമ്പത്തിനും അവന്റെ അഭിമാനത്തിനും വിലയുണ്ട്. നന്മ ആര് ചെയ്താലും അത് അംഗീകരിക്കപ്പെടേണ്ടതാണ്. തിന്മ ആരിൽ നിന്ന് സംഭവിച്ചാലും അതിന് തക്കതായ ശിക്ഷ കൊടുക്കേണ്ടതാണ്. ആ കാര്യത്തിൽ ഉച്ചനീചത്വങ്ങൾ പാടില്ല. ജാതിയുടെയോ വർണ്ണത്തിന്റെയോ പേരിൽ നിയമത്തിന്റെ മുമ്പിൽ വ്യത്യസ്തരാകുന്ന അവസ്ഥ ലോകത്ത് മനുഷ്യ ജീവിതത്തിന് സംഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തമാണ്. മാത്രമല്ല, എല്ലാ മനുഷ്യരും ഏകോദര സഹോദരങ്ങളാണ്. വൈവിധ്യമാർന്ന അവസ്ഥയിലാണ് മനുഷ്യർ ജീവിക്കുന്നതെങ്കിലും അക്ഷരാർത്ഥത്തിൽ ഒരേ പിതാവിൻ്റെയും ഒരേ മാതാവിൻ്റെയും മക്കളായതുകൊണ്ട് ഏകോദര സഹോദരങ്ങളാണ്. ഖലഖകും മിൻ നഫ്സിം വാഹിദ, എല്ലാ മനുഷ്യരും സഹോദരങ്ങളാണെന്ന ഉജ്ജ്വലമായ സന്ദേശവും ഖുർആൻ ഉയർത്തിപ്പിടിക്കുകയുണ്ടായി. വഹുവല്ലദീ ഖലഖ ലകും മാ ഫിൽ അർളി ജമീഅ, ഈ ഭൂമിയിലുള്ള എല്ലാ വിഭവങ്ങളും എല്ലാ മനുഷ്യരും ഒരുപോലെ അനുഭവിക്കാനുള്ളതാണ്. ചില ജാതിക്കാർക്കും ചില വിഭാഗങ്ങൾക്കും മാത്രമായി ആസ്വദിക്കാനുള്ളത് ചില ആളുകൾക്ക് നിഷേധിക്കപ്പെടേണ്ടതുമല്ല. ഭൂമിയിൽ അള്ളാഹു സംവിധാനിച്ച വിഭവങ്ങൾ എന്ന് പരിശുദ്ധ ഖുർആൻ ഉജ്ജ്വലമായി പ്രഖ്യാപിക്കുന്നു. സാമൂഹിക നീതിയുടെ ഏറ്റവും മനോഹരമായ സാക്ഷാത്കാരമാണ് ഖുർആനിന്റെ അധ്യാപനങ്ങളിൽ നാം ഈ കാണുന്നത്. മനുഷ്യ സമൂഹത്തിന്റെ മാത്രം കാര്യമല്ല. സൂറത്തുൽ അൻആമിൽ കാണാം, വമാ മിൻ ദാബ്ബത്തിൻ ഫിൽ അർളി വലാ ത്വാഇരിൻ യതീറു ബിതന ജനാഹൈഹി ഇല്ലാ ഉമമുൻ അംസാലക്കും, നമ്മുടെ ചുറ്റുഭാഗത്തുള്ള പക്ഷിമൃഗ ും ജന്തുജാലങ്ങളുമെല്ലാം മാനവ സമൂഹമേ നിങ്ങളെപ്പോലെയുള്ള സമൂഹങ്ങൾ മാത്രമാണ്. കടലും കായലും നികത്തി റിസോർട്ടുകൾ പണിയുന്ന സന്ദർഭത്തിൽ, പർവ്വതങ്ങൾ മാന്തി പിളർന്നുകൊണ്ട് നിരപ്പാക്കുന്ന വേളയിൽ, വികസനത്തിന്റെയും പുരോഗമനത്തിന്റെയും പേരിൽ ജലാശയങ്ങളും വയൽ ശേഖരങ്ങളും മണ്ണിട്ട് മൂടുമ്പോൾ, മരങ്ങൾ വെട്ടിമുറിക്കുമ്പോൾ, നമ്മെപ്പോലെ ഈ ലോകത്ത് സമൂഹങ്ങളായി ജീവിക്കുന്ന പക്ഷിമൃഗാദികളുടെയും ജന്തുജാലങ്ങളുടെയും ആവാസ വ്യവസ്ഥക്ക് നമ്മുടെ വികസനങ്ങൾ ഭീഷണിയാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ട ബാധ്യത ബുദ്ധിയുള്ള മനുഷ്യർക്കുണ്ട് എന്ന് പരിശുദ്ധ ഖുർആനിന്റെ പ്രകൃതി പാഠങ്ങൾ പറയുകയാണ്. ചുരുക്കത്തിൽ, അള്ളാഹുവിന്റെ കലാമായതുകൊണ്ടും നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഭൂമിയിൽ അവതരിച്ച ഒരു ഗ്രന്ഥമായതുകൊണ്ടും ഖുർആൻ പഴയ ഒരു ഗ്രന്ഥമാണ് എന്ന് പറയാമെങ്കിലും അതിൻ്റെ ആശയങ്ങൾ നിത്യനൂതനമാണ്, സാർവകാലിക പ്രസക്തമാണ്. സൂര്യനെപ്പോലെ കോടാനുകോടി വർഷങ്ങൾ പഴക്കമുള്ളതാണ് സൂര്യൻ. പക്ഷേ സൂര്യൻ പഴയതാണെങ്കിലും അതിനെ ആരും പഴഞ്ചൻ എന്ന് വിളിക്കാറില്ല. സൂര്യൻ പ്രാകൃതമാണെന്ന് ആരും പറയാറില്ല. കാരണം സൂര്യൻ്റെ പ്രകാശവും അതിൻ്റെ ഊർജവുമാണ് ലോകത്തെ ഇന്നും സജീവമാക്കി നിലനിർത്തുന്നത്. സൂര്യനെപ്പോലെ തന്നെയാണ് പരിശുദ്ധ ഖുർആനും. ഖുർആൻ പഴയതാണെങ്കിലും അതിനെ പഴഞ്ചനെന്നോ പ്രാകൃതമെന്നോ പറഞ്ഞു ായിട്ടില്ല. ഖുർആനിന്റെ പ്രകാശവും ഖുർആനിന്റെ ഊർജവുമാണ് ജനകോടികൾക്ക് ഇന്നും ആത്മീയമായ സജീവത ഉറപ്പുവരുത്തിക്കൊണ്ടിരിക്കുന്നത്. ലോകത്ത് അനേക കോടി ഗ്രന്ഥങ്ങളുണ്ടെങ്കിലും ആ ഗ്രന്ഥങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അള്ളാഹുവിൽ നിന്നിറങ്ങിയ അവശേഷിക്കുന്ന ഏക ദൈവിക ഗ്രന്ഥമായി ഖുർആൻ ഇങ്ങനെ തിളങ്ങി വിളങ്ങി നിൽക്കുന്നത് കാണുമ്പോൾ, ആ ഖുർആനിന്റെ പ്രകാശം നിഷേധിക്കപ്പെട്ട ആളുകളിൽ ചിലർക്ക് ആ ഖുർആനിന്റെ മാധുര്യം നുണയാൻ കഴിയാതെ പോയ ചിലർക്കെങ്കിലും ഖുർആനിനോട് അമർഷമുണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഖുർആനിന്റെ ഈ വെളിച്ചത്തെ ഊതിക്കെടുത്താൻ അവർ ഏത് കാലത്തും ശ്രമിച്ചിട്ടുണ്ട്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു പുതിയ പ്രവണതയാണ് എന്നാരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. കാലങ്ങളായി അത് നടന്നുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധ ഖുർആൻ മനഃപാഠമാക്കിയ ഹാഫിളുകളെ കൊന്നുകളയുക, പരിശുദ്ധ ഖുർആനിന്റെ പ്രതികൾ രോഷത്തോടുകൂടെ ചുട്ടുകരിക്കുക, ഖുർആനിനെതിരെ ചെറുതും വലുതുമായ ആരോപണങ്ങളും അധിക്ഷേപങ്ങളും ഉന്നയിക്കുക, അത് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട കാലം മുതൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഇന്നും ആ രംഗം സജീവമാണ്. ലോകാവസാനം വരെ ഖുർആൻ വിമർശകരുടെ ഒരു വലിയ വ്യൂഹം തന്നെ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. പക്ഷേ നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന ഒരു കാര്യം, പരിശുദ്ധ ഖുർആനിനെ ഭാഗികമായോ പരിപൂർണമായോ ഇല്ലായ്മ ചെയ്യാനോ, അതിലേതെങ്കിലും ഒരു അംശത്തെ അടർത്തി മാറ്റാനോ, അതിലേതെങ്കിലും ഒരു ഭാഗം പുതിയായി കൂട്ടിച്ചേർക്കാനോ, അതിനെ വക്രീകരിക്കാനോ വ്യാമോഹിക്കുന്നത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. അങ്ങനെ മനപ്പായസം ഉണ്ണുന്നവർക്ക് അവരുടെ ലക്ഷ്യം ഒരിക്കലും അവർ നേടാൻ പോകുന്നുമില്ല. ഇത് നമ്മുടെ കഴിവല്ല, ഇത് മുസ്ലിം സമൂഹത്തിന്റെ എന്തെങ്കിലും അധ്വാനത്തിന്റെ ഫലമല്ല. അള്ളാഹുവാണ് അവന്റെ വേദഗ്രന്ഥമായ പരിശുദ്ധ ഖുർആനിനെ ലോകാവസാനം വരെ നിലനിർത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്ന നഹനു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, അല്ലാഹു തന്നെ അതിന്റെ സംരക്ഷണം ഏറ്റെടുത്തതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ലോകാവസാനം വരെ
ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. ഖുർആനിന് ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, ഖുർആനിന് ബദലായി മറ്റൊരു ഗ്രന്ഥം കൊണ്ടുവരാനും ലോകത്താർക്കും സാധ്യമല്ല. 15 നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വെല്ലുവിളി ഇന്നും ലോകത്തിൻ്റെ മുമ്പിൽ വലിയൊരു ഭീഷണിയായി നിലകൊള്ളുകയാണ്. ഖുർആൻ പോലെ മറ്റൊരു ബദൽ ഗ്രന്ഥം കൊണ്ടുവരാൻ 114 സൂറത്തുകൾ വേണമെന്നില്ല, ഖുർആനിലെ 10 സൂറത്തുകൾക്ക് ബദൽ കൊണ്ടുവരാൻ അതും വേണമെന്നില്ല. വൈൻ കുന്തും ഫീ റൈബിം മിമ്മാ നസ്സല അലാ അബ്ദിന ഫഅതു ബിസൂറത്തിം മിമ്മിസ്ലിഹി വദഉ ഷുഹദാഅകും മിൻ ദൂനില്ലാഹി ഇൻ കുന്തും സ്വാദിഖീൻ. ഖുർആനിലെ 2-3 വാചകങ്ങൾ മാത്രമുള്ള ഏറ്റവും ചെറിയ അധ്യായങ്ങൾക്ക് തുല്യമായ ഒരധ്യായമെങ്കിലും കൊണ്ടുവരാൻ കഴിയുമോ എന്ന് 15 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ലോകത്തോട് ഖുർആൻ ഉയർത്തിയ വെല്ലുവിളിയാണ്. ഖുർആനിനെ ഇല്ലായ്മ ചെയ്യാനും ഖുർആനിന്റെ പ്രകാശം ഊതിക്കെടുത്താനും എത്രയോ ആളുകൾ നിരന്തരമായി ശ്രമിച്ചിട്ടും ഖുർആനിന്റെ ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഒരാൾ പോലും രംഗത്തു വന്നില്ല എന്നത് ഖുർആൻ ഏറ്റവും വലിയ അമാനുഷിക ഗ്രന്ഥമാണ് എന്നതിൻ്റെ തെളിവായി നിലകൊള്ളുകയാണ്. ലോകത്ത് അനശ്വരമായ സത്യങ്ങളുടെ അനന്ത സാഗരമായി, മാനവ സമൂഹത്തിൻ്റെ പ്രകാശ ഗോപുരമായി, മാനവ കുലത്തിൻ്റെ മാർഗദർശിയായി ഖുർആൻ എന്നെന്നും ജ്വലിച്ചു നിൽക്കുക തന്നെ ചെയ്യും. ആ ഖുർആനിനെയും അതിൻ്റെ വിശദീകരണമായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളെയും ഹൃദയപൂർവം ജീവിതത്തിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും തല ഉയർത്തിപ്പിടിച്ച് അഭിമാനത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ജീവിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയപൂർവം നന്ദി അറിയിച്ചുകൊണ്ട് അള്ളാഹു നമ്മെ എല്ലാവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Ya Habib, salam alaykum.